ഹായ്, ഹലോ. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കി നോക്കാം. വെൽക്കം ടു നയനം വ്ളോഗ്സ്. നിങ്ങൾക്കെല്ലാവർക്കും നയനം വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ, എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് ചിക്കൻ വേണം. അത് 1/2 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതാ കുറച്ച് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി വേണം, പട്ടയുടെ പീസ് വേണം, പിന്നെ കുറച്ച് ചിക്കൻ മസാല എടുത്ത് വെച്ചിട്ടുണ്ട് ഉണ്ടോ. അതുപോലെ കുറച്ച് എണ്ണ വേണം, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, ഒരു പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് കറി ലീവ്സ് ഉണ്ട്, ചില്ലി, ജിഞ്ചർ, ഗാർലിക്, കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സവാള, ഒരു തക്കാളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ ആവശ്യം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുക്കാനാണ് കേട്ടോ. നമുക്ക് അപ്പോൾ വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പൊട്ടാറ്റോ അതുപോലെ അങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടാറ്റോ ചിക്കൻ കറിയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതി കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ നമ്മൾ സവാള കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം കുറച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ സവാള കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ചിക്കനിൽ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറാണ് ചിക്കന് ചെറിയ ഉള്ളി കൊടുക്കുക. സവാളയ്ക്ക് പകരം ഫുള്ള് ചെറിയ ഉള്ളി അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇതാ വെളുത്തുള്ളി ഇട്ട് ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ഇട്ട് ചതയ്ക്കാം. കുറച്ച് ഞാൻ കട്ട് ചെയ്ത് പറഞ്ഞില്ലേ, ബാക്കിയുള്ളതാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കറികൾക്കൊക്കെ നല്ല കൊഴുപ്പും കൊടുക്കും, നല്ലൊരു ഫ്ലേവറും കൊടുക്കും കേട്ടോ. വെറും ചെറിയ ഉള്ളി മാത്രം വെച്ചിട്ടും ചിക്കൻ കറി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. സാമ്പാറും ഉണ്ടാക്കുമല്ലോ ചെറിയ ഉള്ളി ഉപയോഗിച്ചിട്ട്. നമ്മൾ എളുപ്പത്തിന് വേഗം സവാള കട്ട് ചെയ്യും, വേഗമാണല്ലോ. ചെറിയ ഉള്ളി നേരെയാക്കാൻ കുറച്ച് സമയം എടുക്കും. നമ്മൾ കറി ലീവ്സ് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് ചതച്ചെടുക്കാം. മല്ലിയിലയും പുതിനയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ അതിൻ്റെ കൂടെ. അതാ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അത് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഇത്തിരി അധികം ആവശ്യമുണ്ട് കേട്ടോ. കുറച്ചധികം ഇട്ട് കൊടുത്ത് 4-5 സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നല്ല ടേസ്റ്റ്. ഇങ്ങനെ പുരട്ടി വെക്കണേൽ മല്ലിപ്പൊടി നല്ല വേണം. ഇത് വീട്ടിൽ തന്നെ വറുത്തിട്ട് മില്ല് കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്ന മല്ലിപ്പൊടി കേട്ടോ. കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് അധികം ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എല്ലാം യൂസ് ചെയ്യുന്നത് ഓയിലാണ്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ റൈസ് ബ്രാൻഡിൻ്റെ ഓയിലാണ് യൂസ് ചെയ്തത്. ഇത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പിലയും കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലെ പൊട്ടാറ്റോ, ഒണിയൻ, ടൊമാറ്റോ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിക്സിങ് ആണ് കേട്ടോ അതിൻ്റെ നല്ലൊരു ഇത്. നല്ല മിക്സ് ചെയ്ത് നമ്മൾ വഴറ്റിയിട്ടല്ലല്ലോ, അത് ചിക്കൻ്റെ കൂടെ ഇട്ടിട്ടല്ലേ. അപ്പം നന്നായിട്ട് തിരുമ്മി കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി കൊടുക്കണം. ഇനി തിരുമ്മി കൊടുക്കുമ്പോൾ ഉള്ളിയുടെയും തക്കാളിയൊക്കെ ഒന്ന് ചെറിയൊരു ഉടഞ്ഞ് കിട്ടും. ചിക്കനിലെല്ലാം പിടിച്ച് നന്നായിട്ട് കൈ വെച്ച് ഇളക്കി തിരുമ്മി കൊടുക്കണം കേട്ടോ. അതുപോലെ തിരുമ്മി കൊടുക്കണേ.
അപ്പം തന്നെ നല്ലൊരു ഫ്ലേവർ വരും നമ്മളിങ്ങനെ തിരുമ്മി കൊടുക്കുമ്പോൾ. നമ്മളിങ്ങനെ ഉള്ളി വഴറ്റി ഒരുപാട് സമയം പിടിക്കും. ഉള്ളിയൊക്കെ വഴറ്റി വരുമ്പോഴേക്ക് ആ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ചിക്കനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ പണ്ട് നാട്ടിലുണ്ടാവുന്ന കോഴി അങ്ങനത്തെയൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം പിടിക്കുകയായിരുന്നു. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ചിക്കൻ കറി റെഡിയാകും. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്യാസ് കത്തിച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം പാരുന്നില്ല കേട്ടോ, ഒരു തുള്ളി വെള്ളവും നമ്മളിതിൽ പാരുന്നില്ല. നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. വെള്ളം പാരണേ ഇല്ല കേട്ടോ. അത് ഇനി നമുക്ക് കുറച്ച് നേരം അത് അടച്ച് വെച്ച് വയ്ക്കും, ഒരു 10 മിനിറ്റ്. അതിൻ്റെ ഉള്ളിൽ 10 മിനിറ്റ് ആവശ്യമില്ല, അപ്പോൾ ചിക്കൻ വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വെയിറ്റ് ചെയ്യാം വേവുന്നതിന് വേണ്ടി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, വെള്ളം വയ്ക്കാത്തതല്ലേ, അതുകൊണ്ട് ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ തുറന്നിട്ടുണ്ട്. കണ്ടോ, കിടന്ന് തിളക്കി. നമ്മൾ തുള്ളി പോലും വെള്ളം പാർന്നിട്ടില്ല, പക്ഷേ ഇന്ന് കണ്ടില്ലേ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് കിടന്ന് തിളക്കിയാണ്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ചിക്കൻ മറിച്ചിട്ട് കൊടുക്കണേ. ഇങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ വെക്കുമ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഉണ്ടല്ലോ മസാലകളും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഗ്രേവി ആയിട്ട് വെക്കുകയാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതാ നമ്മൾ നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇപ്പോൾ വെന്തിട്ടില്ല, നമ്മൾ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ അടച്ച് വയ്ക്കുകയാണ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളം വയ്ക്കാത്തതല്ലേ, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ വേറെ പണിക്കൊന്നും പോകരുത്. വെള്ളം വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ അത് പറ്റില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഒന്നും കൂടെ തുറന്ന് നോക്കാം നമുക്ക്. ഇതാ കണ്ടോ, ഗ്രേവിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ തുള്ളി പോലും വെള്ളം പാർന്നിട്ടില്ല. എന്നിട്ടും കണ്ടില്ലേ ആ തക്കാളിയുടെ ജ്യൂസും ചിക്കൻ്റെ എല്ലാം കൂടെ കണ്ടോ ഒരു പെരളനായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കണ്ടോ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ചിക്കൻ വെച്ചിട്ട്, വെന്തിട്ടുണ്ട്. അങ്ങനെ ഇതുള്ളവർക്കൊന്ന് എടുത്ത് നോക്കി നോക്കാം കേട്ടോ. നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ചിക്കൻ പെരട്ടൻ ഒക്കെ വയ്ക്കുമ്പോൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്താൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാലേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ചിക്കൻ പെരട്ട്. ഇങ്ങനെ ഉണ്ടാക്കിയ കേട്ടോ, ഉള്ളിയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റി ഒരുപാട് സമയം പിടിക്കും. അതിലും ഇങ്ങനെ വെച്ച് കൊടുത്ത് കുക്കറിൽ വെച്ച് കൊടുക്കുക കേട്ടോ. കുക്കറിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരൊറ്റ വിസിലടുപ്പിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ പാനിൽ ഉണ്ടാക്കിയതാണ്. പാനിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ചിക്കൻ പെരട്ടാണത്. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഹോസ്റ്റലിലും അവിടെയൊക്കെ നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ പെരട്ടാണത്. എല്ലാവരും റെഡിയാക്കണം കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.